ഇത് എടുത്തിരിക്കുന്നത്. 1 കിലോ മൈദയുടെ പൊറോട്ട അടിക്കാൻ പോവാണ്. അപ്പം അതിൽ 1/2 ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 സ്പൂണ് പഞ്ചസാര ഇടുകയാണ്. അതിനുശേഷം നമുക്ക് ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം കുഴിക്കുന്നതിനിടയ്ക്ക് പൊറ നന്നായി കുറച്ച് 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 ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചാൽ മതി. ശേഷം കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ പുറത്ത് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഒന്ന് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് വെക്കണം. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം, ഒരു നനഞ്ഞ തോർത്തുണ്ടോ കോട്ടൺ തുണിയോ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കണം. പൊറോട്ടയ്ക്ക് ബോർഡ് പിടിക്കുന്നത് ഇങ്ങനെ നമ്മൾ മാവെടുത്തിട്ട് ഈ തള്ളവരിൽ വെച്ച് തള്ളി ഇതിനകത്തേക്ക് കയറ്റി വെച്ച് അതിൻ്റെ ടോപ്പ് വശം നല്ല വൃത്താകൃതിയിൽ ആക്കിയിടുക. ഇങ്ങനെ ഇടിയസിനെ ചേർത്ത് പിടിച്ച് ഒരു ബോളായിട്ട് മുറിച്ചെടുത്ത് വെക്കുക ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പിച്ചാത്തി വെച്ച് അല്ലെങ്കിൽ സാധാരണ ചപ്പാത്തിക്ക് ബോൾ പിടിക്കുന്ന പോലെ ബോൾ കിട്ടുന്ന പോലെ ചെറുതായിട്ട് ഒരു ബോൾ, നമുക്ക് ഒരു പൊറോട്ടയ്ക്ക് വലിപ്പം എത്ര വേണോ അതിനനുസരിച്ച് ഉള്ള സൈസിൽ ബോൾ മാറ്റുക. ഞാനിപ്പോൾ ഒരു ബോൾ വെച്ച് 2 പൊറോട്ടയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വലുതായിട്ട് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും മതി.
അതിൽ ഇതിങ്ങനെ ബോളാക്കിയിട്ട് ആ ബോളിൻ്റെ പുറത്തും കുറച്ച് പാം ഓയിൽ, ഒട്ടലേറെ പാം ഓയിലും ഡാൽഡയും കൂടെ ചൂടാക്കി അതാണ് തേക്കാറുള്ളത്. നമ്മൾ പാം ഓയിലാണ് അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലാണെങ്കിലും മതി. അത് പുരട്ടി ഒരു 10 മിനിറ്റ് കൂടെ വയ്ക്കുക. കൈ വെച്ചൊന്ന് പരത്തി ഒന്ന് ലെവലാക്കിയിട്ട് ഈ ചപ്പാത്തിക്കോല് വെച്ച് നന്നായിട്ട് കട്ടി കുറച്ച് തിരിച്ച് മുറിച്ച് വിട്ട് കട്ടി കുറച്ച് പരത്തിയാൽ നമുക്ക് സിമ്പിളായിട്ട് അത് ഉണ്ടാക്കിയേക്കാം. പിന്നെ വീശി അത് ആദ്യം ചെയ്യുമ്പോൾ ശരിയാവണമെന്നില്ല, ശരിയായില്ലെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് കനം കുറച്ച് കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത് ശേഷം കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക. വലിയ ബോളായതുകൊണ്ട് രണ്ടാക്കുന്നു, ഇല്ല ഒരെണ്ണം തന്നെ മതി. നിലക്കെടുത്ത് ഇതുപോലെ ചുറ്റി ഇതിൻ്റെ മുകളിലോട്ട് രണ്ട് തുള്ളി എണ്ണ ഇങ്ങനെ ഒറ്റിച്ചൊരിച്ച് കൊടുക്കുക. ഇത് കാൽ ടീസ്പൂണിൻ്റെ അളവാണ്. അപ്പം അത് ഞാൻ കാൽ ടീസ്പൂണിൻ്റെ രണ്ട് ബോളിനാണ് എണ്ണ ഒഴിച്ചത്. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അതൊരു തോട്ടുകൊണ്ട് വെച്ച് മൂടി അവിടെ വയ്ക്കുക. അപ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആവത്തക്ക രീതിയിൽ നല്ല ഭംഗിയായി കൈ വെച്ച് ഇങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് വേണ്ട വലിപ്പത്തിന് ചെയ്യണം. വെച്ചിട്ട് കൈ വെച്ച് ഇങ്ങനെ റൗണ്ടാക്കി പറഞ്ഞു. കൈ വെച്ച് പറ്റത്തില്ലെങ്കിൽ നമ്മൾ സാധാരണ ചപ്പാത്തി വരുത്തുന്നത് ചപ്പാത്തി കളകി എടുത്തിട്ട് ഒന്ന് റൗണ്ടിൽ എടുക്കുക. പൊറോട്ട ഇങ്ങനെ നല്ല നമുക്ക് ആവശ്യമുള്ള നല്ല ചുമന്ന വേവാകുന്ന വരെ നല്ലപോലെ കൃത്യമാകുന്ന നമുക്ക് ഇഷ്ടമുള്ളൊരു വേവുണ്ടല്ലോ ആ വേവ് വരെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ആരില്ല ഒരു മീഡിയം ഫ്ലെയിം ആയിട്ട് വേവിച്ചു കൊടുക്കുക.
ഇങ്ങനെ തന്നെ കൂടെ നല്ലപോലെ അടിച്ച് നല്ല ചൂടുണ്ട്, അത് സൂക്ഷിക്കണം കഴിയുക. നല്ല സോഫ്റ്റാക്കി ഇങ്ങനെ ലെയർ ലെയറായിട്ട് പൊറോട്ട മുട്ടി നല്ല ചൂട് പൊറോട്ട ആയിട്ടുണ്ട്. അതിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ സ്റ്റൂ വെച്ചിട്ടുണ്ട്, പൊട്ടറ്റോ ഉപയോഗിച്ചിട്ട്. വെജിറ്റബിൾ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മളിടുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക. താങ്ക് യു.